എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീകവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിത ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളെ ഭാഗവതം നമ്മളെ എവിടെയാ നിർത്തിയത്? കുറച്ച് എടുത്തിട്ടുള്ളൂ അല്ലെ? നമുക്ക് നോക്കാം. അപ്പൊ അതില് നമുക്കറിയാം ഹരേ കൃഷ്ണ. ശ്രുതി സ്മൃതി. ഓക്കെ. അപ്പൊ നമുക്കറിയാം ഭാഗവതം രചിച്ചത് ആരാണ്? ഭാഗവതത്തിന്റെ രചയിതാവ് വേദവ്യാസൻ. ഇതിന്റെ വേറൊരു പേരെന്താണ്? കൃഷ്ണ ദ്വൈപായന വ്യാസൻ. കൃഷ്ണ ദ്വൈപായന വ്യാസൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഭഗവാന്റെ തന്നെ അവതാരാണ്. ഭഗവാന്റെ അവതാരം കൃഷ്ണ ദ്വൈപായന വ്യാസൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹമാണ് നമുക്ക് ഭാഗവതം രചിച്ചതില്. ഇതിലേക്ക് കടക്കാം. വേറെ ഒന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നലെ എന്താ പറഞ്ഞത്? ഒരു കാര്യം പറഞ്ഞുള്ളൂ. നമ്മളിത് എവിടെ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞു? കൗമാരത്തിൽ നിന്ന് തന്നെയാണ്. നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് നമ്മള് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ഭാഗവതം വായിക്കാനായിട്ടുള്ള ഒരു യോഗ്യത നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് പറഞ്ഞത്? ഒരു യോഗ്യത സാധാരണ ഗ്രന്ഥം എന്ന പോലെ ഇടയ്ക്കും മുറയ്ക്കുമല്ലാതെ പടിപടിയായി വായിച്ച് പുരോഗമിക്കുക എന്നുള്ളതാണ് ഇതിന് ആവശ്യമായൊരു യോഗ്യത പറഞ്ഞത് അല്ലെ. നിഷ്ഠയോടെ ഒന്നിനു പുറകെ ഒന്നായിട്ട് അഭ്യസിക്കണം.
നമ്മുടെ സാധാ ഭാഗവതമാണോ ഇത്? അല്ലല്ലോ. സാധാ ഭാഗവതം എന്ന് വെച്ചാല് ഇസ്കോണിന്റെ ശ്രീല പ്രഭാതരുടെ വ്യാഖ്യാനത്തിലുള്ള ഭാഗവതം നമ്മൾ എടുക്കുന്നത്. മദർജൈന്റെ PDF അയച്ചു തരാമോ? PDF ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ പ്രഭു. അത് കിട്ടുന്നില്ല, എനിക്കറിയില്ല. ഒന്നുകൂടെ അയച്ചു തരാമോ? ഇന്നലത്തെ ഇട്ടിട്ടില്ല മാതാജി. അല്ല, ഇന്നലത്തെ കംപ്ലീറ്റ് ആയിട്ടില്ല. എടുത്ത് തന്നെ കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. അത് നോക്കിയ PDF അയച്ചിട്ടുണ്ട് ഗ്രൂപ്പില്. മാതാജി ആരെങ്കിലും ഒന്ന് അത് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ ഒന്നുകൂടി ഗ്രൂപ്പില്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മം, വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് പ്രയാണം ചെയ്തയുടൻ ആവിർഭവിച്ച ഭാഗവത പുരാണത്തിന് സൂര്യസമാനമായ അത്യുജ്വല തേജസ്സുണ്ട്. ഈ കലിയുഗത്തിൽ അജ്ഞാനമാകുന്ന സാന്ദ്ര അന്ധകാരത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമാകും. അപ്പൊ ഈ പുരാണം പ്രകാശമേകുന്ന പറഞ്ഞു. അപ്പൊ അത്രയും എന്താ പറയാ, സൂര്യന്റെ പോലെ ഒരു തേജസ് ആണ് എന്തിനുള്ളത്? ഭാഗവതത്തിന് ഉള്ളത്. ശ്രീമദ് ഭാഗവതം 1:3:43 പറയുന്നുണ്ട്. ഇനി മാനവ വിജ്ഞാനത്തിന്റെ സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിക്കുന്ന പുരാതന സംസ്കൃത പ്രമേയമായ വേദങ്ങൾ ഭാരതത്തിന്റെ കാലാതീതമായ ജ്ഞാനം വ്യക്തമാക്കുന്നു. ആദിയിൽ വാമൊഴി സംസ്കാരത്താൽ സംരക്ഷിക്കപ്പെട്ട വേദങ്ങൾ ഭഗവാന്റെ സാഹിത്യാവതാരമായ ശ്രീല വ്യാസദേവരാൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടവയാണ്. വേദങ്ങൾ സംഗ്രഹിച്ച ശേഷം വ്യാസദേവൻ അവയുടെ സാരാംശം വേദാന്ത സൂത്രം എന്ന സൂത്രവാക്യത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. വേദാന്ത സൂത്രങ്ങൾക്ക് വ്യാസദേവർ നൽകിയ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. വ്യാസദേവരുടെ ഗുരുവായ നാരദ മുനിയുടെ നിർദ്ദേശപ്രകാരം ആത്മീയ ജീവിതത്തിൽ പക്വതയിൽ രചിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതം വേദസാഹിത്യമാകുന്ന വൃക്ഷത്തിലെ പരിപക്വ ഫലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം വേദവിജ്ഞാനത്തിന്റെ ഏറ്റവും സമഗ്രവും ആധികാരികവുമായ വിശദീകരണം കൂടിയാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ആദിയിൽ വാമൊഴി സംസ്കാരത്താൽ സംരക്ഷിക്കപ്പെട്ട വേദങ്ങൾ ഭഗവാന്റെ അവതാരമായിട്ടുള്ള ശ്രീല വ്യാസദേവനാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരാണ് കൃഷ്ണ ദ്വൈപായന വ്യാസൻ, അദ്ദേഹത്താൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ആദിയിൽ വാമൊഴി സംസ്കാരത്താൽ സംരക്ഷിക്കപ്പെട്ട വേദങ്ങള്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ജ്ഞാനത്തിന്റെ ആ ഉറവിടങ്ങളും പറയാം നമുക്ക്. ഒന്ന് എന്താണ്? ശ്രുതി, പിന്നെ സ്മൃതി, പിന്നെ വേറൊരെണ്ണം കൂടി ഉണ്ട് ന്യായപ്രസ്ഥാനം. അതിലിപ്പോ രണ്ടെണ്ണം നമുക്ക് പറയാം, ശ്രുതിയും സ്മൃതിയും. ശ്രുതി എന്ന് പറഞ്ഞ എന്താണ്? ശ്രുതി എന്ന് വെച്ചാൽ നമ്മൾ എന്താ മീനിങ് അർത്ഥാക്കുന്നത്? എന്താണ് ശ്രുതി? ശ്രുതി എന്ന് പറഞ്ഞ കേൾക്ക, അല്ലെ? കേട്ടതെന്നല്ല അർത്ഥം. ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾക്ക, അല്ലെ? അതല്ലേ മീനിങ്? കേൾക്കുന്നത്. അത് തന്നെയാണ് അത് പറയുന്നത്. ശ്രുതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേൾക്ക, ശ്രവണം. അതായത് ശ്രുതി എന്ന് പറയുമ്പോ അതിന് എന്തുണ്ടാവില്ല? ഒരു രചയിതാവ് ഉണ്ടാവില്ല. ശ്രുതി എന്ന് പറയുമ്പോ അതിനൊരു രചയിതാവ് ഉണ്ടാവില്ല. അതായത് നമ്മൾ പറഞ്ഞത് കേട്ട് നമ്മൾ മനസ്സിലാക്കുക, അത് കേട്ട് പഠിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ ഈ വേദങ്ങൾ മുഴുവൻ എന്താണ്? ശ്രുതിയാണ്. കാരണം അത് ആര് പറഞ്ഞതാണ്? ഭഗവാൻ വന്നതാണ്, അല്ലെ? ഭഗവാൻ. അപ്പൊ ഈ വേദങ്ങള് ശ്രുതിയാണ്. വേദങ്ങളൊക്കെ ശ്രുതിയാണ്. കാരണം ഭഗവാനിൽ നിന്ന് കിട്ടിയതാ. ഭഗവാൻ ആർക്കാണ് ഇത് കൊടുത്തത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ല, ഭഗവാൻ ആർക്കാ വേദങ്ങൾ പറഞ്ഞു കൊടുത്തത്? ബ്രഹ്മാവിനല്ലേ വേദങ്ങൾ കൊടുത്തത്? ബ്രഹ്മാവിന് കൊടുത്തു. അതെ. അപ്പൊ നമ്മള് ഭഗവാൻ, അതായത് വാമൊഴിയായിട്ട് നമുക്ക് കിട്ടുന്ന, അതിനൊരു രചയിതാവ് ഉണ്ടാവില്ല. നമുക്കതെങ്ങനെയാണ് വാമൊഴിയായിട്ട് കിട്ടുക, കേട്ട് പഠിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ശ്രുതി എന്ന് പറയുന്നത്. പിന്നെ സ്മൃതി എന്ന് പറഞ്ഞാലോ? അപ്പൊ സ്മൃതി എന്ന് വെച്ചാൽ എന്താ മീനിങ്? ആ കേട്ട കാര്യങ്ങള്. അപ്പൊ കേട്ട കാര്യങ്ങള് നമ്മൾ ഓർത്ത് എഴുതും. അതാണ് എന്ത്? അപ്പൊ സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഋഷിമാരൊക്കെ ഈ കേട്ട കാര്യങ്ങൾ അവർ സ്മരിച്ചിട്ട് അത് എഴുതി കൊണ്ടിരുന്നതാണ് എന്ത്? സ്മൃതി എന്ന് പറയുന്നത്. ശ്രുതിയും സ്മൃതിയും മനസ്സിലായ എന്താന്നുള്ളത്? ശ്രുതി എന്ന് പറയുന്നത് നമ്മള് വാമൊഴിയായിട്ട് നമുക്ക് കേട്ട് കിട്ടുന്നത്, നമ്മൾ കേട്ട് അറിയുന്നത്, വാമൊഴിയായിട്ട് വരുന്നതാണ് ശ്രുതി എന്ന് പറയുന്നത്. സ്മൃതി എന്ന് പറയുന്നത് ആ കേട്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? കേട്ട കാര്യങ്ങൾ രചിച്ചു കൊണ്ടിരുന്നതാണ് നമ്മൾ പറയുന്നത് സ്മൃതി എന്ന് പറയുന്നത്. ക്ലിയർ ആയ രണ്ടും?
അപ്പോ വേദങ്ങൾ ക്ലിയറായി മാതാജി. സംഹരിച്ച വ്യാസദേവൻ അവയുടെ സാരാംശം. പിന്നെ പിന്നെന്താണ് പറഞ്ഞ വേദാന്ത സൂത്രം. വേദാന്ത സൂത്രം എന്ന് പറഞ്ഞ നമ്മൾ ഇന്നലെ പറഞ്ഞു വേദങ്ങളുടെ ഒരു കൂട്ടം. അതായത് വേദങ്ങൾ ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഈ വേദങ്ങൾ മുഴുവൻ നമുക്ക് സാധാരണ മനുഷ്യർക്ക് ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല നമുക്കാർക്കും. അപ്പൊ നമുക്ക് എന്താണ് അതിനെ കുറെ സൂത്രങ്ങൾ, അതല്ലെങ്കിൽ നമുക്ക് കുറെ അത് ലഘുവായിട്ട് അത് സംക്ഷിപ്തമായിട്ട് അതിനെ കുറെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ നമുക്ക് എന്ത് തോന്നാം, അതിനെ ഒരു വിരുദ്ധമായിട്ട് തോന്നാം, പരസ്പര വിരുദ്ധമായിട്ടൊക്കെ നമുക്ക് തോന്നാം. അപ്പൊ അതിന് ഓരോന്നിനും അവിടെയൊക്കെ എന്ത് കൊടുത്തിട്ടുണ്ടാകും, എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടാകും, ചെറിയ ചെറിയ പോയിന്റുകൾ ഇട്ടിട്ട് അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാകും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, വ്യാഖ്യാനങ്ങൾ കൊടുക്കുക. ഇതിനാണ് നമ്മൾ വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ കാരണം ഈ വേദങ്ങളിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും, അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പൊ അല്ലെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ പറഞ്ഞത് മുഴുവനും നമുക്ക് അതേപടി മനസ്സിലാക്കാനോ അത് വായിച്ചെടുക്കാനുള്ള നമുക്ക് പറ്റുന്നില്ല, നമുക്ക് അറിയുന്നില്ലെങ്കിൽ അതിനെന്താണ് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലാക്കിയിരിക്കുകയാണത്. അതാണ് എന്ത് പറയണത്, ഈ വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ വ്യാസദേവൻ നൽകിയ വേദാന്ത സൂത്രങ്ങൾക്ക് നൽകിയ വ്യാഖ്യാനമാണ് എന്ത്, ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ വ്യാസദേവര് വേദാന്ത സൂത്രമാണ് നമുക്ക് എന്ത് പറയാം, ശ്രീമദ് ഭാഗവതം ഒരു വേദാന്ത സൂത്രം കൂടിയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതൊരു പുരാണമാണ്, വേദാന്ത സൂത്രം കൂടിയാണ് എന്ത്, ശ്രീമദ് ഭാഗവതം. അപ്പൊ പിന്നെ വ്യാസദേവരുടെ ഗുരുവായ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ആത്മീയ ജീവിതത്തിന്റെ പക്വതയിൽ രചിക്കപ്പെട്ട ഭാഗവതം വേദസാഹിത്യമാകുന്ന വൃക്ഷത്തിലെ പരിപക്വ ഫലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ എന്താണ്, പരിപക്വമായിട്ടുള്ള ഒരു ഫലമാണത്, വേദസാഹിത്യത്തിലെ പരിപക്വമായിട്ടുള്ള ഫലം. പരിപക്വമായിട്ടുള്ള ഫലം എന്ന് വെച്ചാൽ എന്താണ്, നല്ല പഴുത്ത് പാകമായിട്ടുള്ള ഒരു ഫലം. ആ ഫലത്തിന്റെ എന്താണ് പ്രത്യേകത, അതിനൊന്നും കളയാനുണ്ടാവില്ല അല്ലെ. നല്ലൊരു ഫലം, നല്ലൊരു ഫ്രൂട്ട്, അത് നല്ല പഴുത്ത് പാകമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, അതിലൊന്നും കളയാനുണ്ടാവില്ല, നമുക്കത് അതേപടി നമുക്കത് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത്, ശ്രീമദ് ഭാഗവതം വേദസാഹിത്യത്തിന്റെ ആകുന്ന വൃക്ഷത്തിലെ പരിപക്വമായ ഫലം എന്നാണ് പറയുന്നത്. അപ്പൊ അത് ശ്രീമദ് ഭാഗവതം വേദവിജ്ഞാനത്തിന്റെ ഏറ്റവും സമഗ്രവും ആധികാരികമായ വിശദീകരണം കൂടിയാകുന്നു. ക്ലിയർ ആയ എല്ലാവർക്കും ഈ പാരഗ്രാഫ്? വ്യാസദേവർ ശ്രീമദ് ഭാഗവതം സംഗ്രഹിച്ചതിന് ശേഷം അതിന്റെ സാരാംശം സ്വപുത്രനായ ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. അപ്പൊ വ്യാസദേവരുടെ മകനാണ് ആര്, ശുകദേവ ഗോസ്വാമി. അപ്പൊ അദ്ദേഹത്തിന് പകർന്നു നൽകി. അനന്തരം ശുകദേവ ഗോസ്വാമി ഗംഗാതീരത്ത് ഹസ്തിനാപുരിയിൽ വെച്ച്, ഇന്നത്തെ ഡൽഹി, പരീക്ഷിത് മഹാരാജാവിന് ഒരു സംഘം പണ്ഡിത സന്യാസിന്മാരുടെ സദസ്സിൽ വെച്ച് പരിപൂർണ ഭാഗവതം വിശദീകരിച്ചു. അപ്പൊ ശുകദേവ ഗോസ്വാമിക്കാണ് ആര് പകർന്നു കൊടുത്തത്, വ്യാസദേവര് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു കൊടുത്തു. ശുകദേവ ഗോസ്വാമിയുടെ കഥ നമുക്കറിയാം അല്ലെ, 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ ഇരുന്ന്, കേട്ടിട്ടുണ്ടല്ലോ നമ്മള് ഭഗവത്ഗീത ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലേ അത്. 16 വർഷം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ മായ പിടികൂടെന്ന് വിചാരിച്ചിട്ട് 16 വർഷം അവിടെ ഇരുന്ന് അച്ഛന്റെ ഭാഗവതം രചിച്ചത് കേട്ടിരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നിട്ട് ആ വ്യാസദേവൻ ആ പുത്രനായിട്ടുള്ള ശുകദേവ മഹർഷിക്കാണ് ഭാഗവതം പകർന്നു നൽകിയത്. അത് ശുകദേവ മഹർഷി ആർക്ക് പറഞ്ഞു കൊടുത്തു, ഗംഗാതീരത്ത് ഹസ്തിനാപുരിയിൽ വെച്ച് പരീക്ഷിത് മഹാരാജാവിന് എങ്ങനെ ഒരു കൂട്ടം സന്യാസിമാരുടെ സദസ്സിൽ വെച്ച് പരിപൂർണ ഭാഗവതം വിശദീകരിച്ചു. പരീക്ഷിത് മഹാരാജാവ് ഭൂലോക ചക്രവർത്തിയും അതോടൊപ്പം തന്നെ മഹാനായ രാജർഷിയുമായിരുന്നു. ഒരാഴ്ചക്കകം തന്റെ അന്ത്യം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് ലഭിച്ച പരീക്ഷിത് മഹാരാജാവ് തന്റെ മുഴുവൻ രാജ്യവും പരിത്യജിക്കുകയും മരണം വരെ ഉപവസിച്ച് ആത്മീയ ജ്ഞാനപ്രകാശം നേടുവാനായി ഗംഗാതീരത്തേക്ക് പിൻവാങ്ങുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, ശുകദേവ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം ആർക്ക് പറഞ്ഞു കൊടുത്തു, പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. എങ്ങനെ, ഒരു കൂട്ടം പണ്ഡിതന്മാരുടെ സദസ്സിൽ വെച്ചുകൊണ്ട്, ഇപ്പൊ പണ്ഡിത സന്യാസിമാരുടെ സദസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അത് പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. പരീക്ഷിത് മഹാരാജാവ് ആരാണ്, ഭൂലോക ചക്രവർത്തിയാണ്, അതോടൊപ്പം തന്നെ മഹാനായ ഋഷിയാണ് അല്ലെ. പരീക്ഷിത്ത് ആരാണ് പരീക്ഷിത്ത്? പൗത്രൻ. അതെ, പാണ്ഡവന്മാരുടെ. അതെ അതെ അതെ. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. ഒരാഴ്ചക്കകം തന്റെ അന്ത്യം സംഭവിക്കുന്നു മുന്നറിയിപ്പ് ലഭിച്ച പരീക്ഷിത് മഹാരാജാവ് തന്റെ രാജ്യം മുഴുവൻ ത്യജിക്കുകയും മരണം വരെ പിന്നെന്താണ്, കാരണം
ഉപവസിച്ച് ആത്മീയ ജ്ഞാനം പ്രകാശം നേടുവാനായി ഗംഗാതീരത്തേക്ക് പിൻവാങ്ങുകയും ചെയ്തു. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന് ഒരു ശാപം കിട്ടൂല. ആ ശാപത്തിന്റെ ഫലമായിട്ടാണ് എന്ത്, ഒരാഴ്ചക്കകം താൻ ഒരാഴ്ച എന്താണ് പറയാ, ഒരാഴ്ചക്കുള്ളിൽ താൻ മരിക്കുമെന്ന്. 7 ദിവസമല്ല, അത് ശാപം കിട്ടി 7 ദിവസത്തിനുള്ളിൽ മരണപ്പെടുമെന്ന് ഒരു ശാപം കിട്ടാണ്. അപ്പൊ പിന്നെ ഹരേ കൃഷ്ണ പറഞ്ഞിട്ടെങ്കിലും അപ്പൊ ആത്മീയ ജ്ഞാന പ്രകാശം, പിന്നെ അദ്ദേഹം എന്താ ചിന്തിച്ചത്, ആ മരിക്കുന്ന 7 ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ 7 ദിവസത്തിനുള്ളില് എങ്ങനെയാണ് നമുക്ക് ആ ജ്ഞാനം എങ്ങനെയൊക്കെ നേടാം എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് ചിന്തിച്ചുകൊണ്ട് എവിടേക്ക് പോയി, ഗംഗാതീരത്തേക്ക് പോവുകയും ശുകദേവ ഗോസ്വാമിയോടുള്ള പരീക്ഷിത് മഹാരാജാവിന്റെ ഗൗരവമായ അന്വേഷണത്തോടെ ഇപ്രകാരം ഭാഗവതം ആരംഭിക്കുന്നു. അപ്പൊ എന്താണ് ചോദിക്കുന്നത് അദ്ദേഹം, സർവ്വജനങ്ങൾക്കും പ്രത്യേകിച്ച് മരണമാസന്നമായ ഒരാൾക്ക് പരിപൂർണതയിലേക്കുള്ള പാത എന്തെന്ന് കാണിച്ചു തരുവാൻ സന്യാസി ശ്രേഷ്ഠരുടെയും ഭക്തരുടെയും ഗുരുവായ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോ അദ്ദേഹം എന്താ പറഞ്ഞ, കാരണം ഒരാഴ്ച 7 ദിവസം അദ്ദേഹത്തിനുള്ളൂ. അപ്പൊ ആ 7 ദിവസം കൊണ്ട് അദ്ദേഹം എന്താ വിചാരിച്ചത്, മരണമാസന്നമായ ഒരാൾക്ക് പരിപൂർണതയിലേക്കുള്ള പാത ഏതാണെന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് സന്യാസിവര്യന്മാരുടെയും ഭക്തന്മാരുടെയും ഒക്കെ ഗുരുവായിട്ടുള്ള അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. അപ്പൊ ശുകദേവ മഹർഷിയോട് അദ്ദേഹം ചോദിക്കുകയാണ് ചെയ്യുന്നത്, ഇനി 7 ദിവസമേ ഉള്ളൂ. അപ്പൊ ആ 7 ദിവസം കൊണ്ട് ഏറ്റവും പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത് എന്തോ അത് എനിക്ക് പറഞ്ഞു തരാനായിട്ട്. ഒരാൾ ശ്രവിക്കേണ്ടതും ജപിക്കേണ്ടതും സ്മരിക്കേണ്ടതും ആരാധിക്കേണ്ടതും എന്ത്, അല്ലെങ്കിൽ എന്തിനെ എന്നും കരണീയമല്ലാത്ത എന്തെല്ലാം എന്ന് മനസ്സിലാക്കുവാൻ ദയവ് ചെയ്ത് എന്നെ അനുവദിച്ചാലും, ഈ പറഞ്ഞതെല്ലാം അങ്ങ് ദയവായി വിശദീകരിച്ചു തന്നാലും. അപ്പൊ അദ്ദേഹം എന്താ ചോദിച്ചത്, ശ്രവിക്കേണ്ടത് എന്താണ് ഒരാള്, ജപിക്കേണ്ടത് എന്താണ്, സ്മരിക്കേണ്ടത് എന്താണ്, ആരാധിക്കേണ്ടത് എന്താണെന്ന്, അല്ലെങ്കിൽ എന്തിനെ എന്നും, അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്താണ്, പിന്നെ അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, കരണീയമല്ലാത്തത് എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കുവാൻ ദയവ് ചെയ്ത് എന്നെ അനുവദിച്ചാലും, ഈ പറഞ്ഞതെല്ലാം അങ്ങ് ദയവായി വിശദീകരിച്ചു തന്നാലും എന്നാണ് ഇവിടെ ആരാ പറയുന്നത്, പരീക്ഷിത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് പറയുന്നത്. പരീക്ഷിത് മഹാരാജാവിന്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരവും സ്വകീയ പ്രകൃതി മുതൽ വിശ്വാരംഭം വരെ സർവ്വതും സംബന്ധിച്ച മറ്റ് അനേകായിരം ചോദ്യങ്ങൾക്കുള്ള ശുകദേവ ഗോസ്വാമിയുടെ വിശദീകരണവും അവിടെ സന്നിഹിതരായിരുന്ന സന്യാസി വര്യന്മാർ പരീക്ഷിത് മഹാരാജാവിന്റെ മരണം വരെയുള്ള 7 ദിവസങ്ങളിൽ തുടർച്ചയായി ഏകാഗ്രചിത്തരായി ശ്രവിച്ചു. ഇവിടെ പരീക്ഷിത് മഹാരാജാവിന്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരവും പിന്നെന്താണ്, സ്വകീയ പ്രകൃതി മുതല് ഭഗവാൻ എന്താണ് സ്വകീയ പ്രകൃതി എന്ന് പറയുമ്പോ എന്താണ്, നമ്മുടെ ഭൗതിക പ്രകൃതി മുതല് വിശ്വത്തിന്റെ ആരംഭം വരെ സർവ്വതും സംബന്ധിച്ച മറ്റനേകായിരം ചോദ്യങ്ങൾക്കുള്ള ശുകദേവ ഗോസ്വാമിയുടെ വിശദീകരണങ്ങളും, അപ്പൊ എല്ലാതും ഭൗതിക പ്രകൃതി തൊട്ട് നമ്മളെ വിശ്വത്തിന്റെ ആരംഭം വരെയുള്ള എല്ലാ കാര്യങ്ങളും, അനേകായിരം ചോദ്യങ്ങൾക്കുള്ള ശുകദേവ ഗോസ്വാമിയുടെ വിശദീകരണങ്ങളും അവിടെ സന്നിഹിതരായിരുന്ന സന്യാസി വര്യന്മാർ പരീക്ഷിത് മഹാരാജാവിന്റെ മരണം വരെയുള്ള 7 ദിവസങ്ങൾ തുടർച്ചയായി ഏകാഗ്രചിത്തരായി ശ്രവിച്ചു. അപ്പൊ എല്ലാവരും ഒരേപോലെ ഏകാഗ്രചിത്തരായിട്ട് ഈ ശുകദേവ മഹർഷി പറഞ്ഞു കൊടുത്ത ഓരോ കാര്യങ്ങളും ശ്രവിച്ചു കൊണ്ടിരുന്നു. ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം ആദ്യമായി വിശദീകരിച്ചപ്പോൾ അവിടെ സന്നിഹിതനായിരുന്ന സൂത ഗോസ്വാമി പിന്നീട് നൈമിഷ്യാരണ്യത്തിൽ സമ്മേളിച്ച മഹർഷി വര്യന്മാർക്ക് ഭാഗവതം ആവർത്തിച്ചു കൊടുത്തു. അപ്പൊ ഇവിടെ ആദ്യം ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്, ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം എന്താണ്, പരീക്ഷിത് മഹാരാജു പറഞ്ഞില്ലേ 7 ദിവസം കൊണ്ട് താൻ മരണപ്പെടും 7ാമത്തെ ദിവസം. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എന്താണോ ചെയ്യാനുള്ളത് ആ മരണം അടുത്തിരിക്കുന്ന സമയത്തെന്ന് ചോദിച്ചപ്പോഴാണ് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജിന് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അത് എങ്ങനെയാണ്, കുറെ സന്യാസിമാരുടെ ഇടയിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു അല്ലെ, കുറെ സന്യാസിമാരുടെ കൂട്ടത്തിലാണ്. അതിൽ ആരുണ്ട്, സൂത ഗോസ്വാമി ഉണ്ടായിരുന്നു അവിടെ. അത് വിശദീകരിച്ചു കൊടുക്കുന്ന സമയത്ത് സൂത ഗോസ്വാമിയും അവിടെ ഉണ്ടായിരുന്നു. ആ സൂത ഗോസ്വാമി പിന്നീട് നൈമിഷ്യാരണ്യത്തിൽ വെച്ചിട്ട് അവിടെ സമ്മേളിച്ച മഹർഷി വര്യന്മാർക്ക് ഭാഗവതം ആവർത്തിച്ചു കൊടുത്തു. വീണ്ടും അത് അവർക്ക്, അപ്പൊ അദ്ദേഹം കേട്ടത് അദ്ദേഹം എന്ത് ചെയ്തു, മറ്റുള്ള സന്യാസിമാർക്ക് പറഞ്ഞു കൊടുത്തു. ആ മഹർഷി വര്യന്മാരാകട്ടെ സാമാന്യ ജനങ്ങളുടെ ആത്മീയ ക്ഷേമ താല്പര്യാർത്ഥം കലിയുഗത്തിന്റെ ഹീനമായ ദുഷ്പ്രഭാവങ്ങളെ ചെറുക്കാൻ സുദീർഘവും നിരന്തരവുമായ യജ്ഞാനുഷ്ഠാനത്തിനായി
നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയതായിരുന്നു. അപ്പൊ ആ മഹർഷിമാർ അവിടെ എന്തിനു കൂടിയവരാണ്? സാധാരണ മഹർഷിമാരല്ലവര് ജനങ്ങളുടെ ആത്മീയ ക്ഷേമ താല്പര്യാർത്ഥം, ജനങ്ങളുടെ ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ട്, ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ട്, കലിയുഗത്തിന്റെ ഹീനമായ ദുഷ്പ്രഭാവങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ട്, കലിയുഗത്തിൽ ഉണ്ടാകുന്ന നമ്മൾ ആ കുറെ കലിയുഗം എന്ന് വെച്ചാൽ നമുക്കറിയാലോ പല പ്രശ്നങ്ങളുള്ള യുഗമാണ്. കലിയുഗത്തിലെ ദുഷ്പ്രഭാവങ്ങളെ ചെറുക്കാൻ സുദീർഘവും നിരന്തരവുമായ യജ്ഞാനുഷ്ഠാനത്തിനായി നൈമിഷ്യാരണ്യത്തിൽ ഒത്തുകൂടിയതായിരുന്നു ആര്? ഈ ഋഷിമാരെല്ലാവരും. വേദവിജ്ഞാനത്തിന്റെ സാരം അറിയുന്നതിനുള്ള മഹർഷിമാരുടെ അപേക്ഷ മാനിച്ച് സൂതഗോസ്വാമി ഭാഗവതത്തിന്റെ 18,000 സമഗ്ര ശ്ലോകങ്ങളും പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്ത അതേ പ്രകാരം തന്റെ സ്മൃതിയിൽ പകർന്നു നൽകി. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? അപ്പൊ ഈ വേദവിജ്ഞാനത്തിന്റെ സാരം അറിയുന്നതിനുള്ള മഹർഷിമാരുടെ അപേക്ഷ മാനിച്ചുകൊണ്ട്, അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ള മഹർഷിമാരുടെ അപേക്ഷ പ്രകാരം സൂതഗോസ്വാമി എന്ത് ചെയ്തു? ഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളും പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്ത അതേ പ്രകാരം തന്നെ തന്റെ സ്മൃതിയിൽ നിന്ന് പകർന്നു നൽകി എന്നാണ് ഇവിടെ പറയുന്നത്. ആരാണത് പറഞ്ഞു കൊടുക്കുന്നത്? ഇവിടെ ഇപ്പൊ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത് ആരെ കുറിച്ചാണ് പറയുന്നത്? സൂതഗോസ്വാമി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുത്തു. അതെ, സൂതഗോസ്വാമി മറ്റുള്ള സന്യാസിമാർക്ക് പറഞ്ഞു കൊടുത്തു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമിയുടെ ഉത്തരങ്ങൾ സൂതഗോസ്വാമി വിവരിക്കുന്നതാണ് പഠിതാക്കൾ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും ശ്രവിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇതിൽ കേൾക്കുന്നത് എങ്ങനെയാണ്? പരീക്ഷിത്ത് മഹാരാജാവ് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമിയുടെ ഉത്തരങ്ങള്, ശുകദേവ ഗോസ്വാമി പറയുന്ന ഉത്തരങ്ങള് സൂതഗോസ്വാമി വിവരിക്കുന്നതാണ് പഠിതാക്കൾ ശ്രീമദ് ഭാഗവതത്തിൽ ശ്രവിക്കുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവും ശുകദേവ ഗോസ്വാമിയും ഒരു സംഭാഷണം. അപ്പൊ ഇവിടെ നമ്മൾ സത്യത്തിൽ 2 തരത്തിൽ കാണാം. ആരൊക്കെ കാണുന്നത്? ഒന്ന് ശുകദേവ ഗോസ്വാമിയും പരീക്ഷിത്ത് മഹാരാജാവും തമ്മിലുള്ള സംഭാഷണം ഉണ്ടാവും. പിന്നെ വേറെ ആരുണ്ടാവും? സൂത ഗോസ്വാമിയും നൈമിഷാരണ്യത്തിലെ ഋഷിമാരും തമ്മിലുള്ള സംഭാഷണം ഉണ്ടാവും. അപ്പൊ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ശുകദേവ ഗോസ്വാമി അതിന് ഉത്തരം നൽകുന്നത് സൂത ഗോസ്വാമി വിവരിക്കുന്നതായിട്ടാണ് നമുക്ക് ശ്രീമദ് ഭാഗവതത്തിൽ ശ്രവിക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം, വേദവ്യാസ മഹർഷിയുടെ രചനകൾ നമ്മൾ എടുത്തു കഴിഞ്ഞ, വ്യാഖ്യാനങ്ങൾ എടുത്തു കഴിഞ്ഞ ശ്രീമദ് ഭഗവത്ഗീത നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അതിലെങ്ങനെയാണ്? കുറെ ചോദ്യങ്ങളും കുറെ ഉത്തരങ്ങളും ആണ് അല്ലെ? അതില് ഭഗവത്ഗീത എങ്ങനെയാണ് പോണത്? ഭഗവത്ഗീത, ഹരേ കൃഷ്ണ, ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് അല്ലെ? ചോദ്യങ്ങളും ഉത്തരം. കാരണം അർജുനൻ ചോദിക്കുന്നു, ഭഗവാൻ ഉത്തരം പറയുന്നു. അങ്ങനെയാണ് ഭഗവത്ഗീത. ഭാഗവതം എങ്ങനെ തന്നെയാണ്? ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയാണ്. അപ്പൊ നമ്മുടെ അല്ലെ? അങ്ങനെ തന്നെയല്ല, അതിലും ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയല്ല അവിടെയും വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെ? അപ്പൊ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയാണ് അതിലും വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും നമ്മളെ ആത്മസാക്ഷാത്കാരം നേടാൻ, അല്ലെങ്കിൽ നമുക്ക് ആത്മീയ പുരോഗതി കിട്ടണം, നമുക്ക് എന്താണ്? ചോദ്യങ്ങൾ ഉണ്ടാവണം. നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടായാലാണ് നമുക്ക് അതിന് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം നമുക്ക് കുറെ ന്യൂനതകളുണ്ട് നമുക്ക്, അല്ലെ? അപ്പൊ നമുക്കത് മനസ്സിലാക്കണം. കാരണം ഈ വേദങ്ങളും ശാസ്ത്രങ്ങളും ഇതൊക്കെ നമുക്ക് അറിയാനുള്ള കഴിവൊന്നും നമുക്കില്ല. അപ്പൊ നമുക്ക് കുറെ സംശയങ്ങളും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നാം. അപ്പൊ അതുകൊണ്ട് ഈ ചോദ്യോത്തര രൂപത്തിലാണ് ഈ വേദവ്യാസൻ ഇതൊക്കെ രചിച്ചിരിക്കുന്നത്. കാരണം ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക? നമ്മൾ അതിന് ഉത്തരങ്ങൾ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ ഉത്തരങ്ങൾ കിട്ടുന്നത്. അപ്പോഴാണ് നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? നമുക്ക് ആത്മീയമായ പുരോഗതിക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഇതിലൊക്കെ നമുക്ക് എന്താണ്? ചോദ്യോത്തര പോലെ ചോദ്യവും ഉത്തരമായിട്ടാണ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമിയുടെ ഉത്തരങ്ങൾ സൂത ഗോസ്വാമി വിവരിക്കുന്നതാണ് പഠിതാക്കൾ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും ശ്രവിക്കുന്നത്. ഇതിനു പുറമെ ചില അവസരങ്ങളിൽ സൂത ഗോസ്വാമി നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ വാക്താവായ ശൗനക മഹർഷിയുടെ അന്വേഷണങ്ങൾക്ക് നേരിട്ട് വിശദീകരണം നൽകുന്നതായിട്ടും കാണാം. അപ്പൊ ഈ മഹർഷിമാര് കുറെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ നമ്മള്? നൈമിഷാരണ്യത്തിലെ ഋഷിമാര് കുറെ ഉണ്ട്. അപ്പൊ അവർക്കൊരു ലീഡർ ഉണ്ട്, അതാണ് ശൗനകാദി ഋഷികള്. ആ മഹർഷിക്ക് ശൗനക മഹർഷിക്ക് നേരിട്ടും വിശദീകരണം നൽകുന്നതായിട്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ആയതിനാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ പഠിതാവ് ഗംഗാതീരത്ത് പരീക്ഷിത്ത് മഹാരാജാവും ശുകദേവ ഗോസ്വാമിയും തമ്മിലുള്ളതും
നൈമിഷാരണ്യത്തിൽ ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരും സൂതഗോസ്വാമിയും തമ്മിലുള്ളതുമായ 2 സംഭാഷണങ്ങൾ കേൾക്കാനിടയാകുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ ഇതില്. ഇപ്പൊ നമ്മൾ ശ്രീമദ് ഭാഗവതം നോക്കുമ്പോ നമുക്ക് 2 തരത്തിലുള്ള സംഭാഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ആരൊക്കെയാണെന്ന്? ഗോസ്വാമി ഒന്ന് ശുകദേവ് ഗോസ്വാമിയും പരീക്ഷിത് മഹാരാജാവും പിന്നെ ശൗനക ഗോസ്വാമി മഹർഷിയും പിന്നെ സൂത ഗോസ്വാമി നൈമിഷികാരണ്യത്തിലെ ഗോസ്വാമി മഹർഷി വരെയാണ്. ഇത് സൂത ഗോസ്വാമി മഹർഷി വര്യന്മാരും പിന്നെ മൂന്നാമത് മൂന്നാമത് ശൗക മഹർഷിക്ക് ശൗനക മഹർഷിയുടെ അന്വേഷണങ്ങൾക്ക് നേരിട്ട് ശൗനക മഹർഷി എന്ന് പറയുന്നത് ഈ മഹർഷിയുടെ ഇവരുടെ ലീഡറാണ്. നൈമിഷികാരണ്യത്തിൽ ുള്ള ലീഡറാണ് ശൗനക മഹർഷി. അപ്പൊ നൈമിഷാരണ്യത്തിലെ ഋഷിമാരെന്ന് പറഞ്ഞാൽ അതിൽ ആരും കൂടി വരുന്നുണ്ട്? ശൗനക മഹർഷി. അപ്പൊ 2 നമുക്ക് പറയാം. ഒന്ന് പരീക്ഷിത് മഹാരാജാവും ശുകദേവ ഗോസ്വാമിയും തമ്മിലുള്ളതും, പിന്നെ നൈമിഷാരണ്യത്തിലെ ഋഷിമാര്, അതായത് ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരും സൂത ഗോസ്വാമിയും തമ്മിലുള്ള സംഭാഷണങ്ങള് കേൾക്കാനായിട്ട് ഇടവരും നമുക്ക്. ഇതിനു പുറമെ പരീക്ഷിത് മഹാരാജാവിന് ഉപദേശം നൽകുമ്പോൾ ബന്ധപ്പെട്ട ചരിത്രോപാഖ്യാനങ്ങളും മഹാത്മാക്കളായ നാരദ മുനിയും വസുദേവരുമായുള്ള സുദീർഘമായ ദാർശനിക സംവാദങ്ങളും ശുകദേവ ഗോസ്വാമി വിവരിക്കുന്നു. അപ്പൊ ഇത് കൂടാതെ എന്തുണ്ട്? ഇതിനു പുറമെ ചരിത്രോപാഖ്യാനങ്ങളും മഹാത്മാക്കളായ നാരദ മുനിയും വസുദേവരുമായുള്ള സുദീർഘമായ ദാർശനിക സംവാദങ്ങളും ഇതില് ശുകദേവ ഗോസ്വാമി വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഭാഗവത ചരിത്രം ഗ്രഹിക്കുന്ന പഠിതാവിന് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സംഭവങ്ങളും അനുബന്ധ സംഭാഷണങ്ങളും വളരെ സരളമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ക്രമത്തിനേക്കാൾ ഉപരി തത്വശാസ്ത്രത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്നതിനാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അഗാധമായ സന്ദേശം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പഠിതാവിന് വിഷയത്തിൽ ശ്രദ്ധയുണ്ടായാൽ മാത്രം മതി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇത് വളരെ സരളമായിട്ട് ശുകദേവ ഗോസ്വാമി പറയുന്നുണ്ട്. അത് കൂടാതെ ഇതിലെന്തുണ്ടെന്ന് പറയുന്നത് പല കാര്യങ്ങൾ, ഇപ്പൊ എന്താ പറയാ, ബന്ധപ്പെട്ട ചരിത്ര ഉപാഖ്യാനങ്ങളുണ്ട്, മഹാത്മാക്കളായിട്ടുള്ള നാരദമുനിയും വസുദേവരുമായുള്ള സുദീർഘമായ ദാർശനിക സംവാദങ്ങളുണ്ട്. ഇതൊക്കെ ശുകദേവ ഗോസ്വാമി ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഭാഗവത ചരിത്രം പഠിക്കുന്ന ഒരു പഠിതാവിന് പല സ്ഥലത്തു നിന്നുള്ള സംഭവങ്ങളും അതിനോട് ബന്ധപ്പെട്ട സംഭാഷണങ്ങളും ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഇതിലൂടെ സാധിക്കും, ഭാഗവതത്തിലൂടെ സാധിക്കും. ക്രമത്തിനേക്കാൾ ഉപരി തത്വശാസ്ത്രത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്നതിനാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അഗാധമായ സന്ദേശം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പഠിതാവിന് വിഷയത്തിൽ ശ്രദ്ധയുണ്ടായാൽ മതി. ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ പതിപ്പിന്റെ വിവർത്തകർ ഭാഗവതത്തെ കൽക്കണ്ടത്തോട് ഉപമിച്ചിരിക്കുന്നു. ഏത് ഭാഗം രുചിച്ചാലും ഒരുപോലെ മധുരതരവും ആസ്വാദികരമായി അനുഭവപ്പെടും. കൽക്കണ്ടത്തിന്റെ പ്രത്യേകത അതാണ് അല്ലെ. എങ്ങനെ എടുത്ത് എവിടെ നിന്ന് നമ്മൾ രുചിച്ചു നോക്കിയാൽ അതിനെന്താണ്? മധുരാണത്. അതേപോലെ തന്നെയാണ് ഭാഗവതത്തിന്. അപ്പൊ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കൽക്കണ്ടത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭാഗവത മാധുര്യം ആസ്വദിക്കാൻ ഏത് ബാല്യത്തിൽ നിന്നും വായന ആരംഭിക്കാം. എന്നാൽ ഗൗരവമുള്ള ഒരു പഠിതാവ് പ്രഥമ സ്കന്ധം മുതൽ സ്വാഭാവിക ക്രമം അനുസരിച്ച് ഭാഗവത അഭ്യസനം നടത്തുന്നതാണ് ഉചിതം. അപ്പൊ ഭാഗവതം നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് പഠിക്കാം. എന്താണ്? അത് കൽക്കണ്ടം പോലെ മധുരമാണ്. എവിടെ നിന്ന് എടുത്താലും നമുക്കത് മധുരമായിരിക്കും. പക്ഷെ നമ്മൾ എന്താ പറഞ്ഞ, ഗൗരവമുള്ള ഒരു പഠിതാവ് എന്താണ്? പ്രഥമ സ്കന്ധം മുതല് സ്വാഭാവിക ക്രമം അനുസരിച്ച് ഭാഗവതാഭ്യാസനം നടത്തുന്നതാണ് ഉചിതം. അപ്പൊ നമുക്കൊക്കെ ഭഗവാന്റെ അത്രയും കാരുണ്യം ഉള്ളത് കൊണ്ടായിരിക്കും ഇപ്പൊ ആദ്യമേ തൊട്ട് നമുക്ക് ഇങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയത്. അത് പ്രഭുവിന്റെ നമ്മളെ എന്താ പറയാ, നാമനിഷ്ഠ പ്രഭുവിന്റെ ഒരു ഇതുകൊണ്ട് നമുക്കത്, കാരുണ്യം കൊണ്ട് നമുക്കത് കിട്ടി, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കത് സാധിച്ചു എന്ന് പറയാം. ഹരേ കൃഷ്ണ. ഭാഗവതത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ഇംഗ്ലീഷ് ജനതയ്ക്ക് പ്രയോജനപ്രദമാം വിധം വിപുലമായ വ്യാഖ്യാനങ്ങൾ അടങ്ങിയ ആദ്യത്തെ പരിഭാഷയാകുന്നു. ഭാരതീയ ധർമ്മദർശന ചിന്തകളുടെ സമുന്നത വ്യാഖ്യാതാവും വിശ്വവിഖ്യാത ഗുരുവും അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനുമായ ദിവ്യപൂജ്യ ശ്രീമദ് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ പാണ്ഡിത്യോജിതവും ഭക്തിപുരസവുമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഭാഗവതത്തിന്റെ ആദ്യത്തെ 12 വാല്യങ്ങളും പ്രഥമ സ്കന്ധം മുതല് ദശമസ്കന്ധത്തിന്റെ ഭാഗം 1 വരെ
ശ്രീല പ്രഭുപാദരുടെ ഭക്തി പുരസ്സരമായിട്ടുള്ള പ്രയത്നത്തിന്റെ ഫലമാണ്. ഏത് തൊട്ട്? 1-ാമത്തെ സ്കന്ധം തൊട്ട് 12-ാമത്തെ ഭാഗവതത്തിന്റെ ആദ്യത്തെ 12 വാല്യങ്ങൾ, അതില് പ്രഥമ സ്കന്ധം മുതൽ ദശമ സ്കന്ധത്തിന്റെ 1-ാമത്തെ ഭാഗം വരെ ശ്രീല പ്രഭുപാദർ തന്റെ സമ്പൂർണ്ണ സംസ്കൃത പാണ്ഡിത്യവും വേദ സംസ്കാരത്തിന്റെ അഗാധമായ പരിചയവും ആധുനിക ജീവിത ചിന്തകളും അനുയോജ്യമായ വിധം കൂട്ടിയിണക്കി ഈ പ്രശസ്ത സാഹിത്യ കൃതിയെ അതിന്റെ പരിപൂർണ പ്രൗഢിയോടുകൂടി തന്നെ പാശ്ചാത്യർക്ക് വെളിപ്പെടുത്തി. 1977 ശ്രീല പ്രഭുപാദർ ഇഹലോകവാസം വെടിഞ്ഞ ശേഷം അദ്ദേഹത്തിന്റെ യശസ്തംഭമായ ഈ വിവർത്തന വ്യാഖ്യാന കർമ്മം അദ്ദേഹത്തിന്റെ ശിഷ്യരായ ശ്രീ ഹൃദയാനന്ദദാസ ഗോസ്വാമിയും ശ്രീ ഗോപി പരണധനദാസരും ചേർന്ന് പൂർത്തിയാക്കി. അപ്പൊ ശ്രീല പ്രഭുപാദർക്ക് ഈ ഭാഗവതം മുഴുവനാക്കാനായിട്ട് സാധിച്ചില്ല, നമുക്ക് മനസ്സിലാക്കുന്നു അല്ലെ. കാരണം ശ്രീല പ്രഭുപാദർ അതിനു മുന്നേ എന്ത് പറ്റിയ, അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. അപ്പൊ അതിനുശേഷം ബാക്കി ഭാഗം ആരാണ് പൂർത്തിയാക്കിയത്? ഹൃദയാനന്ദദാസ ഗോസ്വാമിയും ഗോപി പരണധനദാസരും ചേർന്നാണ് ബാക്കി പൂർത്തിയാക്കിയത്. അപ്പൊ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർക്ക് ഭാഗവതം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം എവിടെ വരെയാണ് ചെയ്തു എന്ന് പറഞ്ഞ നമ്മളുടെ ദശമസ്കന്ധത്തിന്റെ 1-ാം ഭാഗം വരെയാണ് ചെയ്തത്. അതിനുശേഷം അത് മുഴുവനാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ശ്രീ ഹൃദയാനന്ദദാസ ഗോസ്വാമിയും ശ്രീ ഗോപി പരണധനദാസരും ചേർന്നിട്ടാണ് പിന്നെ അത് പൂർത്തിയാക്കിയത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ്